40-ലാണ് കയറ്റമാണ്. ആ വീറ്റ് ഉണ്ടല്ലോ, ആ വീറ്റാണ് എല്ലാവർക്കും വേണ്ടത്. വാക്കറൗണ്ടിൽ വേറെ ഒന്നും പറയല്ല. സൺഡേ ആയതുകൊണ്ട് ഇഷ്ടംപോലെ റൈഡേഴ്സിനെ കാണാം. ഗിയറിംഗ് ഒന്നും ഒരു രക്ഷയില്ല, അത്ര സ്മൂത്താണ്. ഞാൻ ഈ രാവിലെ എടുത്തുകൊണ്ട് ഇറങ്ങുന്നത് തന്നെ മെയിനായിട്ടും കോൺട്രേനായിരുന്നു ഈ റോഡിൽ തന്നെ ഇറങ്ങിയത്. അതിൻ്റെ ഒരു എന്താ പറയണ്ടേ, അതൊന്നും അറിയാൻ വേണ്ടിയിട്ട്. ബട്ട് സോഫർ എന്ന് വെച്ചാൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മെയിൻ റിവ്യൂവിൽ പറഞ്ഞ പോലെ സസ്പെൻഷൻ അത്യാവശ്യം സ്റ്റിഫാണ്. നമ്മളെ സീറ്റ്സ് അത്യാവശ്യം കുഷൻ ആയതുകൊണ്ട് നമുക്ക് ബാഡ് പാച്ചസിൽ അത്ര ബുദ്ധിമുട്ട് വരില്ല. പക്ഷേ ഞാൻ ശരിക്കും ക്ലാസിക് 350 പ്രതീക്ഷ ചെയ്തതാണ്. പക്ഷേ ഇതൊരിക്കലും അവർ എക്സിക്യൂട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഉറപ്പായിട്ടും സസ്പെൻഷൻ സോഫ്റ്റ് ആകുമെന്നാണ് കരുതിയത്. പക്ഷേ ഇറ്റ്സ് ലൈക്ക് എന്താണ് പറയേണ്ടത്, അത്യാവശ്യം നല്ല ഫോമാണ്. പക്ഷെ നമുക്ക് ഒരിക്കലും മടുക്കത്തില്ല ഈ ടൈറ്റ് സസ്പെൻഷൻ ആണെങ്കിലും. കാരണം സീറ്റ് അത്രത്തോളം എന്താണ് പറയുക ബ്രോഡറാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ബാക്കൊക്കെ നല്ല രീതിയിൽ ഒത്തുചേർന്ന് ഇരുന്നോളും. സ്വീറ്റ് റോഡിലൂടെയൊക്കെ യൂസ് ചെയ്ത് പോകാനായിരിക്കും ഇവൻ്റെ ശരിക്കുള്ള സുഖം. അടിപൊളി. മറ്റേത് പഴയ എൻഫീൽഡിന് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു ഈ സസ്പെൻഷൻ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ. ബട്ട് ദിസ് വൺ ഈസ് ലൈക്ക് എ ലോട്ട് മോർ കംഫർട്ടബിൾ. ആൻഡ് ഇടയ്ക്ക് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു അടിയുണ്ട്, അതാണ് മോനെ. ബ്രേക്സിനെ പറ്റി പറയുകയാണെങ്കിൽ നേരത്തെ വണ്ടി വാങ്ങിച്ച സമയത്ത് അത്ര ഒരു എന്താ പറയണ്ടേ, കുറച്ചൊരു ബാക്ക് ബ്രേക്ക് യൂസ് ചെയ്യാൻ കുറച്ചൊരു എഫേർട്ട് എടുക്കണമായിരുന്നു. ബട്ട് ഇപ്പോൾ നല്ല പ്രോഗ്രസീവ് ആയിട്ടുണ്ട്, നല്ല ഇഫക്റ്റ് ഉണ്ട്, നല്ല രീതിയിൽ എന്താ പറയണ്ടേ ഫീഡ്ബാക്ക് ഉണ്ട്. അത്രയും ഒരു ഫോഴ്സ് കൊടുക്കാതെ തന്നെ നല്ല രീതിയിലുള്ള റിസൾട്ട് വരുന്നുണ്ട്. ഓ, പവർ ഡെലിവറിയാണ്. നമ്മൾ ഹൈവേ ക്രൂസിങ്ങിനൊക്കെ മോശമെന്നല്ല, പക്ഷെ അതിനേക്കാളും നമ്മൾ ഇങ്ങനെ ടെസ്റ്റീസും അല്ലെങ്കിൽ നമ്മളിങ്ങനെയുള്ള നാട്ടിൻപുറത്തെ റോഡുകളിലായിരിക്കും ഇവൻ കുറച്ചും കൂടെ ബെറ്റർ പെർഫോമിങ്. കാരണം നമ്മൾ 350cc നമ്മൾ ഇത്ര നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഒരു ചെറിയൊരു ബാഡ് പാച്ചാണ്, അത് കുഴപ്പമില്ല, അത് അറിയുന്നില്ല. കാരണം മീൻസ് എനിക്ക് തോന്നുന്നു അത് സീറ്റിൻ്റെ തന്നെ ഇതാണ്. പിന്നെ വരുന്ന വഴിയാണെങ്കിലും ഒരു വണ്ടിയും ആകെ ഓവർടേക്ക് ചെയ്തൊരു 390ആണ്. അല്ലാതെ എല്ലാത്തിനും സുഖമായിട്ട് എന്താ ഓവർടേക്ക് ചെയ്ത് കയറി പോകാനുള്ള പവറുണ്ട്. പിന്നെ ഓവറോൾ ഞാൻ പറയില്ലേ, ഞാനൊരു വാഹനം വാങ്ങിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫ്രണ്ടും ബാക്സും ലുക്സ്, അതുകൂടാതെ വണ്ടിയിൽ കയറി ഇരിക്കുമ്പോൾ ഉള്ളൊരു ഫീലാണ് ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അത് കംഫർട്ടബിൾ ആയിരിക്കണം, അത് അത്യാവശ്യം ഒരു വെൽ ലുക്കിംഗ് ആയിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇതേപോലെ ഒരു വീഡിയോ എടുക്കുകയാണ്, അപ്പോൾ അത് അത്യാവശ്യം നല്ല അപ്പീലിംഗ് ആയിരിക്കണമല്ലോ. അങ്ങനെ ഒരു അപ്പീലിംഗ് ആയിട്ടുള്ളൊരു ബൈക്കാണ് നോക്കിയേ. ഇറ്റ്സ് ലൈക്ക് റോയൽ എൻഫീൽഡ് ചെയ്തു വെച്ചേക്കണ പരിപാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും റോയൽ എൻഫീൽഡ് പഠിച്ചു. ഇനി നോക്കി ഏത് വണ്ടി ഇറക്കുകയാണെങ്കിലും, ഇപ്പോൾ സ്ക്രാം 411 ആണെങ്കിലും ശരി, അവരുടെ വണ്ടിയുടെ പെർഫെക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു ആഫ്റ്റർ ഡൺ വണ്ടിയായിട്ട്, ആഫ്റ്റർ ഡൺ വർക്ക് പോലത്തെ ഒരു വണ്ടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. എൻജിൻ്റെ ഭാഗത്തുനിന്നും എല്ലാ രീതിയിലുള്ള ട്യൂണിങ് ആണെങ്കിലും അതേ ഒരു കാര്യം തന്നെയാണ് ഈ വണ്ടീനും കാണാനായിട്ട് മനസ്സിലാക്കേണ്ടത്. ഒരു രക്ഷയില്ല ഈ വണ്ടി.
ഞാൻ ഈ റോഡ്സിലൂടെ ഇന്നലെ വന്നതാണ് ഡ്യൂക്കിൽ. കോർണറിങ് വാസ് ലൈക്ക് ഡ്യൂക്കിൻ്റെ അത്രയൊന്നും കോൺഫിഡൻസ് ഇൻസ്പയറിങ് അല്ല, പക്ഷേ ഈ ബൈക്കിൽ നിന്ന് നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു ലെവൽ ഓഫ് കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് കിടിലുമായിട്ട് കിട്ടുന്നുണ്ട്. നമുക്കിതിൽ ഫുട് ബാഗ് ഉരച്ച് പോകേണ്ട അതിൻ്റെ ആവശ്യമൊന്നുമില്ല നമ്മളെ റോഡിൽ. ബട്ട് ഇറ്റ്സ് ലൈക്ക് റിയലി ഗുഡ്. ടയേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ ഇത്രയും വെയിറ്റ് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ഗ്രിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നില്ലാത്ത പോലെ തോന്നി. പക്ഷേ ഓക്കെ, ഒരു കുറച്ചും കൂടെ ബെറ്റർ ലോങ് ലൈഫിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ. എന്താ ഹയർ ഗിയേഴ്സിൽ ആ ഒരു എഫേർട്ട്ലെസ്ലി പുള്ളി എടുത്തുകൊണ്ട് പോകുന്നത് ശരിക്കും ഭംഗിയുള്ള കാര്യമാണ്. ജസ്റ്റ് പഴയ എൻഫീൽഡ് പോലെ. അതായത് ഇപ്പോൾ ടോപ്പ് ഗിയറിലാണ് ഒരു 40-ലാണ് പോകുന്നത്. 40-ലാണ് കയറ്റമാണ്. ആ ബീറ്റ് ഉണ്ടല്ലോ, ആ ബീറ്റാണ് എല്ലാവർക്കും വേണ്ടത്. പഴയ ബുള്ളറ്റുകാർക്കും വേണ്ട, പുതിയ ബുള്ളറ്റുകാർക്ക് എല്ലാവർക്കും വേണ്ട ആ സംഭവം ഈ സാധനം കിട്ടിലായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരു ദിവസം മുഴുവൻ 100-ലോ 110-ലോ പോകുന്നതിന് പകരം ഈ ഒരു ഫോമിൽ ഞാൻ ഒരു ചുരം കയറാൻ അതേ പ്രിഫർ ചെയ്യത്തുള്ളൂ. അടിപൊളിയായിരിക്കും. പിന്നെ ഗിയർ ഇടുമ്പോൾ ഗിയറിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നുന്നത് വളരെ ഫ്രീ മൂവിങ് ആണ്. ഇപ്പോൾ മീൻസ് ഇപ്പോൾ യമഹയുടെ ഹോണ്ടയുടെ ഒരു ഗിയർ സ്വിച്ച് ചെയ്യുന്ന പോലെയല്ല നമുക്ക് ഫീൽ ചെയ്യുന്ന. നമുക്ക് KTM ആയിട്ട് നമുക്ക് നല്ല ഒരു എന്താ പറയണ്ടേ, ഒരു സിമിലർ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ഫ്രീ മൂവിങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഒരു കറക്റ്റ് ഒന്ന് മനസ്സിലാക്കി ഗിയർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരെണ്ണം പോലും മിസ്സാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ബട്ട് ഇത് ഒരു ലോങ് ടൂറിങ്ങിനൊക്കെ കുറച്ചും കൂടെ നല്ല ഈ ഒരു ടൈപ്പ് തന്നെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം യമഹ ഇപ്പോൾ FC നമ്മൾ ഓടിക്കുകയാണെങ്കിലും ഹോണ്ട പിന്നെയും കുഴപ്പമില്ല, കുറച്ച് എപ്പോഴും ലൈറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കുഴപ്പമില്ല. പലപ്പോഴും FCക്കൊക്കെയാണ് കുറച്ചും കൂടെ ഏജായ വണ്ടികൾക്ക് നമുക്കത് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഫീലിംഗ് ഒന്നുമില്ല. ജസ്റ്റ് ഫ്രീ ഫ്ലോയിങ് ആയിട്ടാണ് ഇത് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ വണ്ടിക്കകത്തുനിന്ന്. ഒരു 100-ലൊക്കെ സുഖമായിട്ട് നിങ്ങൾക്ക് ഇവരെ അടുത്തോട്ട് ക്രൂസ് ചെയ്ത് പോകാവുന്നേ ഉള്ളൂ. പിന്നെ വണ്ടി വെൽ പ്ലാൻഡഡ് ആണ് ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ. നേരത്തെ പറഞ്ഞ പോലെ കോർണേഴ്സൊക്കെ നല്ല രീതിയിലാണ് അവൻ ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൂടെ സ്ട്രെയിറ്റ് ലൈൻസിൻ്റെ സ്റ്റെബിലിറ്റി പറയാതെ വയ്യ. നമുക്ക് എന്താ പറയണ്ടേ, ഡ്യൂക്ക് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം വളരെ പോയിസ്ഡ് ആണ്. എന്താണ് പറയണ്ടത്, നമുക്ക് കോൺഫിഡൻസ് തരുന്നതാണ്.